അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവാള ഇട്ട് കൊടുക്കണം. ഇടത്തരം സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും ഇട്ട് ഒന്ന് നിറം മാറണം. നിറം മാറി വന്നു കഴിഞ്ഞാൽ ചിക്കൻ 2-3 പീസ് ചിക്കൻ ഒരിച്ചിരി ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. വെന്തതിന് ശേഷം അതൊന്ന് ചെറുതാക്കി എടുക്കണം, ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് ചിക്കൻ ചേർക്കാൻ താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾ ഉപ്പിട്ട് വേവിച്ച് ഇതിൽ ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ചിക്കനാണ് ചേർക്കുന്നത്. ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. നിറം മാറി വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കൂടെ 1 കപ്പ് വെള്ളമുണ്ട്. ചിക്കൻ വേവിച്ച വെള്ളമാണത്. ഇതിൻ്റെ കൂടെ ബാക്കി വെള്ളവും കൂടെ നമുക്കിനി ചേർത്ത് കൊടുത്താൽ മതി. 1 കപ്പ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. അതിന് ഈ 1 കപ്പ് വെള്ളത്തിൻ്റെ കൂടെ ഒരു 4 കപ്പ് വെള്ളവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ 5 കപ്പ് വെള്ളമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളപ്പിക്കണം. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് മുന്നേ ഇതിലേക്ക് എരിവിന് നമുക്ക് എത്ര പച്ചമുളക് വേണോ അതൊന്ന് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് ചേർക്കണമെങ്കിൽ ഈ സമയത്ത് ഞങ്ങൾക്ക് കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ 1 കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സ് ഇടുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. കട്ട പിടിക്കരുത്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് 2 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. വേവിക്കുമ്പോഴും ലോ ഫ്ലെയിമിലിട്ടേ വേവിക്കാവൂ. ഇതൊന്ന് വെന്ത് വരട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. മിക്സ് ചെയ്ത് നോക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ ആവശ്യത്തിനായിട്ടുണ്ട്. ഇപ്പോൾ 5 കപ്പ് വെള്ളം മതിയാകും. ഇനി നിങ്ങൾക്കിത് കഴിക്കാൻ എടുക്കുന്ന സമയത്ത് കട്ടിയായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരല്പം നാരങ്ങാ നീര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതോടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ചൂടോടെ കുടിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് പരുവത്തിലാണ്. ഇനി ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം. ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് കട്ടി തേങ്ങാപ്പാൽ ചേർക്കാം. ഇനി അതല്ല തേങ്ങ ചിരകിയത് ചേർക്കണമെന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണേൽ ഈ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. 3 രീതിയിലും 3 ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം ആ രീതിയിൽ നിങ്ങൾ കഴിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഓട്സും ചിക്കനും ചേർത്തൊരു കഞ്ഞിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.